ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. ഇന്ന് നമ്മള് പഠിക്കാൻ പോകുന്ന അധ്യായം 12 ആണ്. 12 ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ ആദ്യത്തെ ഭഗവത്ഗീതയില് ആദ്യത്തെ 6 അധ്യായം നമ്മൾ പറഞ്ഞു കർമ്മയോഗമാണ്. അത് കഴിഞ്ഞ് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗമാണ്. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗമാണ്. നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പൊ അതില് ഭക്തിയോഗത്തില് ലാസ്റ്റ് അധ്യായമാണ് അധ്യായം 12 ഭക്തിയോഗം എന്ന് പറഞ്ഞപ്പോ ഭക്തിയോഗത്തിലൂടെ ഏകാഗ്രമായിട്ടുള്ള ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭക്തിയിലൂടെ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാല് എന്താ പറയണത്, നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു അല്ലെ. ഭക്തിയോടെ നമ്മൾ ഭഗവാനെ സേവിക്കുക. അങ്ങനെ നമ്മൾ എന്ത് പറയണത്, നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയുന്നതാണ് പറഞ്ഞത്. പിന്നെ ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അധ്യായത്തില് ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എന്ത് പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയാണോ ഏകാഗ്രമായ ഭക്തിയോടെ ഭഗവാനെ എന്താ പറയുന്നത്, ഏകാഗ്രമായ ഭക്തി കൊണ്ട് ശ്ലോകം എന്താ പറയണത്, ഭക്തിയാ ത്വനന്യയാ ശക്യ അഹമേവാം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന
പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടും ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചത്. അപ്പൊ എല്ലാവരും ഭഗവാൻ എന്താ ഉപദേശിക്കുന്നത്? ഭക്തി ഉണ്ടാവണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. ആ ഒരു ഉപദേശമാണ് ഭഗവാൻ നമുക്ക് എല്ലാവർക്കും തരുന്നത്. അപ്പൊ ആ ഉപദേശങ്ങളെ നമ്മൾ എന്ത് പറഞ്ഞ എല്ലാവരിലേക്കും എത്തിക്കണം. ഭഗവാനെ കുറിച്ച് നമ്മൾ എല്ലാവർക്കും എത്തിക്കണം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർ മുഴുവൻ എന്ത് ചെയ്യണം? അത് മറ്റുള്ളവർക്കും കൂടിയിട്ട് അറിയാനും അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനുള്ള ഉത്തരവാദിത്വം ആർക്കുണ്ട്? നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. കാരണം നമ്മളെല്ലാവരും ആ ജ്ഞാനം നേടിയവരാണ്. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നേടിയവരാണ് നമ്മൾ. അപ്പൊ നമ്മളുടെ ഒരു കടമ കൂടിയാണ് എന്താണ്? അത് മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരിലെ അജ്ഞാനം മാറ്റി കൊടുക്കുക എന്നുള്ളത് ആരുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും കൂടിയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതിന് നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. നമുക്കറിയാം ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യണം. അപ്പം നമ്മളെ ജീവിതത്തിന്റെ ഒരു പരമമായ ലക്ഷ്യം, നമ്മളെ ജീവിതത്തിന്റെ ഒരു പരമമായ അല്ലെങ്കിൽ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റണം ഭക്തിയുടെ സേവനം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരിക്കലും ഒതുങ്ങിക്കൂടാൻ പാടില്ല. ഭക്തന്മാർ ഒരിക്കലും ഒരിക്കൽ ഒതുങ്ങിക്കൂടാതെ നമ്മളെ ജീവിതത്തിന്റെ പരമമായിട്ടൊരു ലക്ഷ്യമാണ് ഭഗവത് സേവനം, ഭക്തിയുത സേവനം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. എല്ലാവരിലേക്കും എല്ലാവരെയും ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട്, ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗം പരിശീലിപ്പിക്കണം. നമ്മൾ പരിശീലിക്കണം, പ്ലസ് മറ്റുള്ളവരെ കൊണ്ട് ഭക്തിയോഗം പരിശീലിപ്പിക്കണം. ഇനി അതിനെന്തൊക്കെ വഴികളിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും? ഈ ഭക്തിയോഗം ഏതൊക്കെ വഴിയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും, എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തില്, ഈ 12ാമത്തെ അധ്യായത്തില് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. 12ാമത്തെ അധ്യായത്തില് ആദ്യത്തെ ശ്ലോകം അർജുനൻ പറയാണ്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗ വിത്തമഃ തേഷാം കേ യോഗ വിത്തമഃ. അവിടെ ഒരു വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. തേഷാം കേ യോഗ വിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ എന്താണ് ഭഗവാന്റെ അടുത്ത് ചോദിക്കാണ്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ രണ്ട് തരത്തില് നമുക്ക് ഭക്തന്മാരെ പറയാം. ഒന്ന് എന്താണ്? വ്യക്തിഗതവാദവും അവ്യക്തിഗതമായിട്ടുള്ള അല്ലെ, വ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തിഗതമായിട്ടുള്ള. അപ്പൊ വ്യക്തിഗതവാദികൾ എങ്ങനെയാണ്? അവര് ഭഗവാന്റെ വ്യക്തി രൂപത്തിലാണ് അല്ലെ. വ്യക്തിഗതവാദികൾ ഭക്തന്മാര് അവരെന്താണ്? അവരെല്ലാ ശക്തികളും ഉപയോഗിച്ചിട്ട് എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് വ്യക്തിഗതമായിട്ടുള്ള ഭക്തന്മാര്. അപ്പൊ അവ്യക്തികവാദികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ഭഗവാന്റെ സേവനത്തില് നേരിട്ട് അവര് ചെയ്യണില്ല. കാരണം അവർക്ക് എന്താണ്? ഭഗവാന്റെ ഒരു അവ്യക്തിഗതവാദികളാണ്. അവർക്ക് എന്താണ്? ഭഗവാന്റെ ഒരു രൂപം അവരുടെ മനസ്സിലില്ല അല്ലെ. അപ്പൊ അവര് ഭഗവാനെ സേവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അവര് എന്തിലാണ് ചെയ്യണത്? നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് അവര് ധ്യാനിക്കുന്നത്. ഭഗവാന്റെ നിരാകാരമായിട്ടുള്ള രൂപം ബ്രഹ്മത്തിൽ, ഒരു പ്രകാശത്തിലാണ് അവര് ധ്യാനിക്കുന്നത്. അപ്പൊ അവര് എവിടേക്ക് എത്തുന്നതും ലയിക്കുന്നത് എവിടേക്കായിരിക്കും? ആ പ്രകാശത്തിൽ ലയിക്കാണ്, ബ്രഹ്മത്തിൽ ലയിച്ചു പോകാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഭഗവാന്റെ രൂപമായിട്ട് കാണുന്നില്ല, ഭഗവാന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള രൂപമായിട്ട് കാണുന്നില്ല. അങ്ങനെ അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, അപ്പൊ ഈ വ്യക്തിഗതമായ രൂപത്തില് ഭഗവാന്റെ ആ രൂപത്തെ ആരാധിക്കുന്നവരാണോ, ഭഗവാൻ ആ ഒരു ബ്രഹ്മം, ആ ഒരു ജ്യോതിസ് എന്ന രീതിയിൽ ആരാധിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരുന്നത്? അപ്പൊ ഭഗവാന്റെ വ്യക്തിഗതമായിട്ടുള്ള രൂപത്തിൽ ആരാധിക്കുന്നവരാണോ, അതല്ല ഭഗവാന്റെ ആ ജ്യോതിസില് അതിൽ ആരാധിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാനോട് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് അതിന് മറുപടി പറയുന്നത്? ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേ മേ യുക്തതമാ മതഃ.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ മറുപടി പറയാണ്. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? എന്റെ വ്യക്തിപരമായ രൂപത്തിൽ, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ വിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് പറഞ്ഞാല് ഭഗവാന്റെ വ്യക്തിഗതമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുന്നവർ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ വ്യക്തിഗതമായ രൂപത്തില് വ്യക്തിഗതമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ എന്താ പറയാ, ഏകാഗ്രീകരിച്ചിട്ടില്ലേ, അങ്ങനെ ചിന്തിച്ച് ശ്രദ്ധയോടുകൂടി ഭക്തിയോടും കൂടി ആരാധിക്കുന്നവർ ആരാണോ അവരാണ് പൂർണ്ണത നേടിയിട്ടുള്ളവര്, പൂർണ്ണത കൈവരിച്ചിട്ടുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ഭൗതിക കൈവരിച്ചവർക്ക് എന്താണ്, ഭൗതിക പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അവരെപ്പോഴും എങ്ങനെയാണ്, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരായിരിക്കും അല്ലെ. ഇനി എന്താ അടുത്തതിൽ പറയണം? അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അപ്പൊ ഇങ്ങനെയുള്ളവരെന്താണ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഭഗവാന്റെ ശുദ്ധ സേവനത്തില് എപ്പോഴും ഭഗവാന്റെ ഉപാസനയിൽ മാത്രം മുഴുകിയിരിക്കുന്നവരായിരിക്കും ഈ ഭക്തന്മാര്. അടുത്തതിൽ എന്താ പറഞ്ഞ, ഏതക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞു, വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണോ ആ വ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്നവരാണോ ആരാണ് നല്ലതെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർ തന്നെയാണ് നല്ലതെന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് പക്ഷെ ഭഗവാൻ പറയുന്നത്, പക്ഷെ എന്നാൽ ഒരു കാര്യം കൂടി ഉണ്ട് അതിൽ. അതെന്താ പറഞ്ഞ ഭഗവാൻ? ഈ അവ്യക്തിക രൂപത്തിൽ ആരാധിക്കുന്നവരാണെങ്കിലും ലാസ്റ്റ് അവരെവിടെ എത്തുന്നതാണ്, പൂർണ്ണമായും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അവരും ലാസ്റ്റ് എവിടേക്ക് എത്തുന്ന പറഞ്ഞത്? ഭഗവാനിലേക്ക് തന്നെ എത്തുന്ന പറഞ്ഞത്. പരിശ്രമിച്ച് കഴിഞ്ഞാല് ഇവർക്കും എന്താണ്, പരിശ്രമിച്ചു കഴിഞ്ഞാല് ഭഗവാനിലേക്ക് എത്താനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർ കുറച്ച് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അവരിങ്ങനെ നിരാകാര ബ്രഹ്മത്തിൽ ഭഗവാന്റെ പ്രകാശത്തിന് ധ്യാനിച്ചു കൊണ്ടിരുന്നാലും അവർക്ക് എന്താണ്, പതുക്കെ കുറെ പോകെ അവരെന്ത് സംഭവിക്കും, അവര് കുറെ ജന്മങ്ങൾക്ക് ശേഷം അവരും എവിടേക്ക് തന്നെ എത്തിച്ചേരും, ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും. പക്ഷെ അതിനെന്താണ്, എണ്ണമറ്റ ജന്മങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. കാരണം അവരുടെ ജ്ഞാനം പൂർണ്ണമാകാനായിട്ട് സമയം എടുക്കും. ആ സമയം അവർക്ക് അതിലേക്ക് വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അവരും എന്താണ്, അവരും ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ അതിന് കുറച്ച് സമയങ്ങൾ എടുക്കേണ്ടി വരും. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എണ്ണമറ്റ ജന്മങ്ങളായിരിക്കാം. അത്രയും ചിലപ്പോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുറേ സമയം എടുത്തിട്ടായിരിക്കും അതിന് കുറേയും ചിലപ്പോ ഒരു മനുഷ്യ ജന്മം എടുത്തിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ കർമ്മം അനുസരിച്ച് നമുക്ക് താഴ്ന്ന യോനിൽ ജനിക്കും, വീണ്ടും നമ്മളെ കർമ്മം അനുസരിച്ച് ഉയർന്ന യോനിൽ ജനിക്കും. അങ്ങനെ ജനിച്ച് കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുണ്ടാവുക, ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് നമുക്ക് അവസരം ഉണ്ടാകുന്നത്. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവത്പിരവാപ്യത്തെ. ഇനി ഭഗവാൻ എന്താ പറഞ്ഞത്? പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിയുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇനി ഇതിൽ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നത്. പരമപുരുഷനും ഭഗവാന്റെ അവ്യക്തവും അചിന്യവും ഇത് രണ്ടും തമ്മിൽ മുന്നേറാൻ ശ്രമിക്കുന്ന യോഗികളെ കുറിച്ച്, ഇവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴി
ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ് എന്ന് പറയാണ്. ഇതിന്റെ രണ്ടിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയായാലും എന്താണ്, ഭഗവത് സേവനം, ഭക്തിയോടുള്ള നേരിട്ടുള്ള ഭഗവത് സേവനം ആയിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി കൂടി എളുപ്പമായിരിക്കും അല്ലെ. മറ്റേതാണെങ്കിലോ അത് ബുദ്ധിമുട്ടാണെന്ന് പറയാണത്. ആത്യന്തിക ലക്ഷ്യം ഒന്നാണ് രണ്ടിന്റെയും, പക്ഷെ ഇത് ഒരെണ്ണം എന്താണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഇത് പറയാണ്. ജ്ഞാനയോഗികൾ എന്താണ്, ഭഗവാന്റെ നമുക്കറിയാലോ അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയോഗികളാണെങ്കിലോ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഇതിലേക്ക് മുന്നിലോട്ട് വരാനായിട്ട് ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള ഒരു വ്യത്യാസം തന്നെ ഇതാണ്. ഭക്തിയോഗികള് ഭക്തി മാർഗത്തിലൂടെ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്നു. ഇവരെന്താ ചെയ്യണത് ഇരുന്നിട്ട്, ജ്ഞാനയോഗികൾ എന്താ ചെയ്യണത്, ഭഗവാന്റെ എന്തിലാ പറയണത്, ആ അചിന്ത്യമായിട്ടുള്ള അവ്യക്തികമായിട്ടുള്ള ഭാവത്തെ ലക്ഷ്യമാക്കിയിട്ട് മുന്നേറാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്, ഒന്ന് തന്നെയാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി കൂടെ പോയാലും ഭക്തിയോഗത്തിന്റെ വഴി കൂടെ പോയാലും നമ്മൾ ലാസ്റ്റ് എത്തേണ്ടത് എവിടെയാണ്, ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ ജ്ഞാനയോഗത്തിൽ എന്താണ്, അത് സമയം പിടിക്കുന്നുണ്ട്, കുറച്ച് പ്രയാസമേറിയതാണ്. പക്ഷെ ഭക്തിയോഗത്തിലാണെങ്കിലോ അത് നേരിട്ട് ഡയറക്റ്റ് ഭഗവാന്റെ സേവനാണ് നടത്തുന്നത്. അത്രേ ഉള്ളൂ അത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നത്. ഇനി അതിന് പ്രഭാതർ പറയുന്നത് എക്സാമ്പിളോട് പറയുന്നത്, തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനത്തിലെത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ ഒരു അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അതിന് എക്സാമ്പിൾ പറയുന്നതാണ്, തെരുവില് നമുക്കറിയാം നമ്മളെ പോസ്റ്റ് ഓഫീസിൽ അല്ലെ, പോസ്റ്റ് ഓഫീസിൽ എന്തുണ്ടാവും, പോസ്റ്റ് ബോക്സുകൾ ഉണ്ടാവും. ആ പോസ്റ്റ് ബോക്സ് ഒരെണ്ണം മെയിൻ പോസ്റ്റ് ഓഫീസിൽ ഉണ്ടാവും. അതേപോലെ തന്നെ തെരുവിൽ നമുക്ക് പല സ്ഥലത്തും ആ ബോക്സ് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ടാവും കത്ത് കൊണ്ടിടാനായിട്ട്. ഇതിൽ എവിടെ കത്തിട്ടാലും അത് എവിടേക്ക് എത്തും, ആ ആധികാരികമായിട്ടുള്ള തപാൽ പെട്ടിലേക്ക് ആ കത്ത് എത്തൂല്ലേ. അത് അതേപോലെ തന്നെയാണ് നമ്മളെ ഇത് പറയുന്നത്, ഭഗവാന്റെ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഭഗവാന് ഒരു എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്, ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മൾ ആരാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹങ്ങൾ, ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ, അതെന്താണ്, ഒന്നില്ലെങ്കിൽ മായാപുരത്തായിരിക്കും. ഇപ്പൊ ഫോട്ടോ വെച്ചിരിക്കുന്ന നമ്മൾ കാണാം, എല്ലാം മായാപുരത്തെ ഭഗവാന്റെ രാധാമാധവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും കുറെ പേര് ശ്യാമസുന്ദരന്റെ ഭഗവാന്റെ രൂപം വെച്ചിട്ടുണ്ടാവും. കുറെ പേര് രാധാ ഗോവിന്ദന്റെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്, ഭഗവാന്റെ അർച്ചാവിഗ്രഹങ്ങളാണ് ഇതൊക്കെ അല്ലെ. അത് അംഗീകൃതമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു വിഗ്രഹത്തിന്റെ ആ ഫോട്ടോസ് ആണ് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്നത്. ഇതിന് വിഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ അർച്ചന നടത്തിയാലും അത് നമ്മൾ എവിടേക്ക് എത്തുന്ന പറയണത്, ഭഗവാനിക്ക് തന്നെ കിട്ടും. അതിനുള്ള എക്സാമ്പിൾ നമുക്ക് പറഞ്ഞാണ്, നമ്മൾ ഈ തെരുവില് സ്ഥാപിച്ചിട്ടുള്ള തപാൽ ബോക്സിൽ നമ്മൾ ലെറ്റർ ഇട്ടാലും ആ എന്താ പറയുക മെയിൻ ആയിട്ടുള്ള ബോക്സിലേക്ക് ആ ലെറ്റർ പോകും. കാരണം എന്താണ്, ഇതൊക്കെ ഇതിന്റെ തന്നെ മെയിൻ സബ് ബോക്സുകളാണല്ലോ അതൊക്കെ. കാരണം മെയിൻ ആയിട്ടുള്ള ഒരു സെന്റർ വന്നിട്ടുണ്ട്, അവിടെ ബോക്സ് വെക്കുന്നുണ്ട്. അതിന് എത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതിന് കുറെ ദൂരമുള്ളവർക്ക് ഇവിടെ സെന്ററിൽ നമ്മൾ ചില സ്ഥലത്ത് എന്താണ് തെരുവിൽ നമ്മൾ ആ ബോക്സ് സ്ഥാപിക്കുകയാണ്. പക്ഷെ അവിടെ ഇട്ടാലും അത് എവിടേക്ക് തന്നെ എത്തും, മെയിൻ ആയിട്ടുള്ള സെന്ററിലേക്ക് തന്നെ എത്തും. അതേപോലെ തന്നെയാണ് ഈ അർച്ചാ വിഗ്രഹങ്ങൾ പറഞ്ഞത്. ഇപ്പൊ വിഗ്രഹങ്ങൾ തന്നെ നമുക്കറിയാം എങ്ങനെ ഉണ്ടാക്കാം, തടി കൊണ്ടുണ്ടാക്കാം, ലോഹം കൊണ്ടുണ്ടാക്കാം, മണ്ണ് കൊണ്ടുണ്ടാക്കാം, പിന്നെ ഫോട്ടോസ് വെക്കുന്നുണ്ടാവും, അങ്ങനെ പല രീതിയിലും വെക്കാം. പക്ഷെ ഇതൊക്കെ എന്താണ്, അർച്ചാ വിഗ്രഹങ്ങൾ തന്നെയാണ് ഇതൊക്കെ. കാരണം ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാന്റെ അവതാരം തന്നെയാണെന്ന് പറയുന്നത്. ഇതെല്ലാം അത് ഭഗവാന്റെ അവതാരമാണ് എന്ന് അത് പറയുന്നുണ്ട് ഇവിടെ. പിന്നെന്താണ്, യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഇവിടെ എന്താ പറയുന്നത്,
എന്നാൽ ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. എന്നിരുന്നാലും ഭഗവാൻ അവിടെ എന്ത് നടത്തുന്നുണ്ട്? ചെറുതായിട്ട് ഭഗവാൻ നമ്മളോട് പറഞ്ഞുതരാണ്. എന്നാലും ഭഗവാനെ തന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുക എല്ലായ്പ്പോഴും. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലായ്പ്പോഴും മനസ്സൊരിക്കലും അചഞ്ചലമാകാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു കൊണ്ടുപോരുന്നവർക്ക് ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്ത് കൊടുക്കുന്നുണ്ട്? ചെറിയൊരു പ്രിഫറൻസ് അവിടെ കൊടുക്കുന്നുണ്ടെന്ന് ഭഗവാൻ തന്നെ പറയാണ്. എന്താ ഭഗവാൻ പറയുന്നത്? എല്ലായ്പ്പോഴും എന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുക, എന്നെ എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, പിന്നെ എന്നിലും മനസ്സൂന്നിക്കൊണ്ട് ചഞ്ചലമാകാതെ, മനസ്സൊരിക്കലും ചഞ്ചലമാകാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരാ ചെയ്യുക. അങ്ങനെയുള്ളവരെ ഞാൻ വേഗത്തിൽ എന്ത് ചെയ്യും? ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന് ചെറിയതായിട്ട്, ഭയങ്കര അല്ലെങ്കിലും ചെറുതായിട്ട് ഭഗവാൻ അവിടെ ആർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്? ഈ കർമ്മങ്ങൾ, ഈ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ അവിടെ ഒരു പ്രിഫറൻസ് അവിടെ കൊടുക്കുന്നുണ്ട്. കാരണം ക്ലിയർ ആയിട്ട് ഭഗവാൻ ഇവിടെ പറയാണ് അല്ലെ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഞാൻ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. കാരണം സർവകർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക, മനസ്സ് ചഞ്ചലമാക്കാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പോരാ. ഇത് ചെയ്യാന്ന് വെച്ചത് എന്താണിത്? ഭക്തിയുടെ സേവനങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ഹരേഷ്ണ മാതാജി ക്ലാസ്സിലാണ് അയച്ചു, മാതാജി അയച്ചിട്ടുണ്ട് അല്ലെ? ഹരേ കൃഷ്ണ, സോറി കേട്ടോ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? എല്ലാ കർമ്മങ്ങളും, അപ്പൊ ഭഗവാനായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, എല്ലാ കർമ്മങ്ങളും ഭഗവാന് ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക, എല്ലാതും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, പിന്നെ മനസ്സ് ചഞ്ചലമാക്കാതെ മനസ്സ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കഴിഞ്ഞാല് നമ്മൾ എന്ത് പറയണം? ഭഗവാൻ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യുന്നു പറയാണ്? ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയണം. അതിനെന്താ ചെയ്യേണ്ടത് പറഞ്ഞത്? ഭഗവാൻ തികഞ്ഞ ഭക്തനാവുക, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക, പിന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏത് രീതിയിലായാലും വിരോധമില്ല, ഭഗവാൻ എന്ത് ചെയ്യും? ആ കർമ്മങ്ങളൊക്കെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് ഭഗവാൻ നമ്മളെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നു പറയുന്നത്. അപ്പൊ ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നല്ലാണ്ട് ഭക്തന് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഭക്തന്മാരുടെ ജീവിത ലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ സംരക്ഷിക്കുന്ന ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. നമുക്കറിയാം 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം താൻ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. അപ്പൊ എങ്ങനെ എല്ലാതും ത്യജിച്ച് നീ എന്നിൽ ശരണം പ്രാപിക്കാൻ ഞാൻ നിന്നെ എല്ലാത്തിൽ നിന്നും സംരക്ഷിക്കുന്ന പറഞ്ഞത്. എല്ലാ എന്താ പറയാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാത്തിൽ നിന്നും കരകയറ്റുമെന്ന് ആര് പറയുന്നുണ്ട്? ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ജനന മരണ ചക്രത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കരകയറ്റുമെന്ന് ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. ഇതിലൂടെ ഒരു പിക്ചർ പറയുന്നുണ്ട്. ഈ ജനന സംസാരത്തില് ഉണ്ടാവണ ഈ ജനന സംസാര സാഗരത്തില് ഒരാള് എങ്ങനെയാണ് സ്വയം മറന്ന് ഈ ഭൗതിക പ്രകൃതിയില് ഇങ്ങനെ മുഴുകി നിൽക്കണെന്നുള്ളത് നമുക്കൊരു പിക്ചറൈസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാല് നമുക്കത് അറിയാൻ പറ്റും. നമ്മളുടെ ഒരു ലൈഫായിട്ട് തന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും ഇതിന്. അതായത് എങ്ങനെയാണ് നമ്മൾ സ്വയം മറന്ന് ഇതിൽ മുഴുകി നിൽക്കണെന്ന് പറയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കേട്ടോ. ഇതില് മരം, ആ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആ മരം കാണുന്നില്ലേ? ആ മരമാണ് നമ്മളെ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ആ നിൽക്കുന്ന ആ ഒരു മരമാണ് നമ്മളെ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി അത് കഴിഞ്ഞിട്ട് ആന കണ്ടോ? ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലാണ് നമ്മളുടെ. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് ആ മരം. ആന എന്ന് പറഞ്ഞാല് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലം, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ആന. അപ്പൊ ആന കർമ്മഫലമാണ്. മരം എന്താണ്? പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരം നമ്മളെ ഭൗതിക പ്രകൃതിയാണ്, നമ്മളുടെ ഭൗതിക പ്രകൃതിയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ജന്മത്തില് ഈ മരത്തില് തൂങ്ങി നിൽക്കുന്നതുണ്ടല്ലോ,
ജീവാത്മാക്കള്. അതാണ് മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നമ്മള്, ജീവാത്മാക്കള്. നമ്മളാണ് ആ മരത്തുമേല് തൂങ്ങി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മൾ സങ്കല്പിക്കാൻ നമ്മളാണ് ആ മരത്തുമേല് തൂങ്ങി നിൽക്കുന്നത്. ഇനി അതിന്റെ മുകളില് ആ കൊമ്പുമേല് 2 എലികളെ കാണുന്നുണ്ടാവും. ഒരു കറുത്തതും വെളുത്തതായിട്ടുള്ള 2 എലികളെ കാണുന്നുണ്ടാവും, ഇല്ലേ? ആ എലികൾ എന്ന് പറഞ്ഞാല് വെളുത്തതും കറുത്തതുമായിട്ടുള്ള 2 എലികള് രാവും പകലുമാണത്. ഒന്ന് രാത്രിയാണ്, ഒന്ന് പകലുമാണ്. ഇനി ആ എലികളുടെ മേലെ നമ്മൾക്ക് നോക്കിയാൽ ഒരു തേനീച്ച കൂട് കാണാൻ പറ്റും. തേനീച്ചൊരു ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു കൂട് കാണുന്നില്ലേ, തേനീച്ചയുടെ കൂട്. തേനീച്ച കൂടില് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്, തേനീച്ചകൾ എന്ന് പറഞ്ഞാല് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ചകള്. തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള നമ്മളുടെ കർമ്മഫലങ്ങള്. അതിൽ നിന്ന് എന്തുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് തേൻ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തേൻ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തേൻ ഇങ്ങനെ ഇറ്റിറ്റ് ഇങ്ങനെ വീഴുന്നുണ്ട്. കണ്ട് ഇവിടെ തേനീച്ചക്കൂട് കാണുന്നുണ്ട്, പിന്നെ ഇവിടെ നിന്ന് തേൻ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ആ തേൻ ഉണ്ടല്ലോ, തേൻ നമുക്ക് കിട്ടുന്ന ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാണ് തേൻ. അല്പം എപ്പോഴും വരുന്നില്ല, വല്ലപ്പോഴും ഓരോ ഡ്രോപ്പ് തേൻ കിട്ടും. ആ തേൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സുഖങ്ങളായിട്ടുള്ള നമ്മളെ കർമ്മഫലങ്ങളാണ്. അപ്പൊ ഇപ്പൊ നമുക്കറിയാം ഈ ഭൗതിക പ്രകൃതിയാണ് മരം. ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ആന എന്തായിരുന്നു? ഭൗതിക പ്രകൃതി മരം വന്നു, ആന നമ്മളെ കഴിഞ്ഞ ജന്മത്തില് നമ്മളുടെ കർമ്മഫലങ്ങൾ വന്നു. പിന്നെ മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് നമ്മള്, പിന്നെ ആ എലികള്, 2 എലികൾ വന്നത് കറുത്തതും വെളുത്തതായിട്ടുള്ള 2 എലികള് രാവും ഒന്ന് പകലും. പിന്നെ തേനീച്ച കൂട് വന്നു. തേനീച്ച കൂടില് തേനീച്ചകൾ നമ്മളെ ദുഃഖങ്ങളായിട്ടുള്ള നമ്മളെ കർമ്മഫലങ്ങളെന്നും വല്ലപ്പോഴും ഇറ്റിറ്റ് വീണ തേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സുഖങ്ങളായിട്ടുള്ള നമ്മളെ കർമ്മഫലങ്ങൾ. അത്രയും മനസ്സിലായല്ലോ. ഇനി താഴെ കുളം, ആ കുളത്തില് നമ്മൾ പാമ്പിനെ കാണുന്നുണ്ട്. അവിടെ ആ കുളത്തില് കാണുന്ന പാമ്പ്, സർപ്പങ്ങള് മൃത്യുവാണ്, അല്ലെങ്കിൽ നമ്മളെ അടുത്ത ജന്മത്തെ കാണിക്കുന്നതാണ്. നമ്മളെ മരണത്തെ അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ കുറിക്കുന്നതാണ് ആ കുളത്തിൽ കാണുന്ന സർപ്പങ്ങള്. ഈ ആന, അതിന്റെ അടുത്ത് ഭഗവാൻ കൈനീട്ടി നിൽക്കുന്നുണ്ട്. ഈ ആന ആ മരം പിടിച്ച് കുലുക്കാണ്. ആന, അതായത് ആന എന്ന് വെച്ചാൽ നമുക്കറിയാം കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലല്ലേ. ഈ ആന ഈ മരം പിടിച്ച് കുലുക്കുമ്പോ അതിനനുസരിച്ച് എന്താണ് സംഭവിക്കുക, ആ തേനീച്ചകള് ഇളകും. തേനീച്ചക്കൂട്ടിലെ തേനീച്ചകൾ ഇളകും. തേനീച്ചകൾ ഇളകുമ്പോ ആ ജീവാത്മാവിന് സുഖദുഃഖങ്ങൾ അനുഭവപ്പെടാണ് ചെയ്യുന്നത്. അതെങ്ങനെയാ അനുഭവപ്പെടുന്നത്? തേനീച്ചകൾ ഇളകിയിട്ട് തേനീച്ച വന്ന് അദ്ദേഹത്തെ കുത്തും, നമ്മളെ കുത്തുമ്പോ നമുക്ക് എന്ത് ചെയ്യും, കുത്തുമ്പോ നമുക്ക് ഭയങ്കര വേദന ഉണ്ടാവും. അത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ഒപ്പം തന്നെ നമുക്ക് എന്തും കിട്ടുന്നുണ്ട്, കുറച്ച് തേനും കിട്ടും. അപ്പൊ നമ്മൾ ആ കുത്ത് സഹിച്ചിട്ട് ആ സുഖം അനുഭവിക്കുകയാണ്, ആ തേൻ നമ്മള് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? പിന്നെ അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ഡ്രോപ്പ് തേനിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് അനുഭവിക്കുന്നത്, ആ കുത്തുകൾ മുഴുവൻ സഹിക്കുന്നത് നമ്മൾ. അതായത് നമ്മൾ ആ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് അനുഭവിക്കുന്നത്. പിന്നെ ഈ രാവ് പകലെന്ന് പറഞ്ഞ 2 എലികള് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ രാവും പകലായിട്ടുള്ള എലികള് ആ കൊമ്പിനെ കാർന്ന് തിന്നാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ കാർന്ന് തിന്നു കഴിഞ്ഞാൽ ആ കൊമ്പ് ഒടിഞ്ഞ് വീഴും. വീണ് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ വീഴ, നേരെ താഴെയുള്ള ആ പാമ്പിന്റെ കുളത്തിലോട്ട് വീഴും നമ്മള്. അതായത് നമ്മളെ ആയുസ്സാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ. കാരണം രാവും പകലും ഓരോ രാത്രിയും കഴിഞ്ഞ് പകൽ വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്, നമ്മളുടെ ആയുസ് അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്തെന്ത് ശ്രമത്തിലാണ്, നമ്മൾ ആ തേന്റെ ശ്രമത്തിലാണ്, തേൻ നുകരാനുള്ള ശ്രമത്തിലാണ് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. തൊട്ടടുത്ത് തന്നെ ഭഗവാൻ നമ്മളെ കൈ നീട്ടുന്നുണ്ട്, പക്ഷെ അതും നമ്മൾ നോക്കുന്നില്ല. തൊട്ടടുത്തിരിക്കുന്ന ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ, തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സുഖ ദുഃഖങ്ങളുടെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൗതിക ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അങ്ങനെയാണ്. കാരണം നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന സുഖങ്ങൾ ഉണ്ടാവുക, അത് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. നമ്മളെ ഇന്ത്യ ആസ്വാദനത്തിനനുസരിച്ച് നമുക്ക് ഫീൽ ചെയ്യാണ് നമുക്കിപ്പോ അവിടെ സുഖാണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ സഹിക്കുകയാണ്. നമുക്ക് ഈ കിട്ടുന്ന കുത്തുകൾ, തേനീച്ചയുടെ കുത്തുകൾ വെച്ചാൽ നമുക്ക് അനുഭവിക്കുന്ന ദുഃഖങ്ങള്, ഇതൊക്കെ നമ്മൾ സഹിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അതിനെ മാറാനായിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാൻ ഉണ്ട് അവിടെ. ആ ഭഗവാനിലേക്ക് ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ, ഭഗവാൻ ഒന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ അവിടെ സോൾവ് ആയി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അത് ശ്രമിക്കാതെ നമ്മൾ ഇവിടെ
ഇരുന്നിട്ട് എന്താ ചെയ്യണത്? ഇതിൽ കിടന്ന് നമ്മൾ സ്വയം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ പറയുന്നത്. കാരണം ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ നമ്മൾ അത് ആലോചിക്കുന്നില്ല. നമ്മളുടേതായ രീതിയിൽ നമ്മൾ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ പിക്ചറിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകത്തിൽ ഇനി എന്താ പറയുന്നത്? ഇനി അടുത്ത ശ്ലോകത്തിലൂടെ ഇനി അതിന്ന് എങ്ങനെ മോചനം നേടാന്നാണ് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ അത് എങ്ങനെ ചെയ്യാന്ന് ഭഗവാൻ എങ്ങനെ പ്രാപിക്കാന്നുള്ളതാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. എന്താ പറയണത്? മയ്യേ വാമന ആത്മസ്വ മയി ബുദ്ധിം നിവേശയ നിവ ശിഷ്യസി മയ്യേവ അതാ ഊർത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭക്തിയിലൂടെ ഇനി ഭഗവാൻ എങ്ങനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഈ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നത്. നമ്മള് ഭക്തിയിലൂടെ എങ്ങനെയാണ് ഈ അധ്യായം തന്നെ ഭക്തിയോഗമല്ല, ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞിരുന്നത്. അപ്പൊ ഇതില് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത് ഇപ്പൊ ഭഗവാനില് മനസ്സുറപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തിൽ അപ്പൊ ഭക്തന്മാര് ഭൗതിക ലോകത്തിലല്ല, ഭഗവാനിലാണ് നമുക്ക് ഭക്തന്മാര് ജീവിക്കുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഭൗതിക ലോകത്തിലല്ല, ഭഗവാനിലാണ് ജീവിക്കുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ, അല്ലെ? അപ്പൊ ഇനി എങ്ങനെയാണ് ഭഗവാനില് നമ്മൾ മനസ്സുറപ്പിച്ച് ഭഗവാനിലെ ബുദ്ധിനെ ഭഗവാനിലേക്ക് വ്യാപരിപ്പിക്കേണ്ടി പറഞ്ഞത്? അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്ന് പറഞ്ഞു. അതപ്പൊ എങ്ങനെ നമുക്ക് നടക്കാം? നമ്മൾ ഈ പറഞ്ഞ പോലെ തിരുനാമ ജപം ചെയ്യിക്കുക. അപ്പൊ അതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭക്തന്മാർ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തിയും എന്ത് ചെയ്യും? ആ നാമം ജപിക്കുന്നവരുടെ നാവിന്മേൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഭക്തൻ എന്ത് ചെയ്യണം? ഭഗവാൻ നിവേദിച്ച പ്രസാദം മാത്രം സ്വീകരിക്കുക, ഭഗവാൻ നിവേദിച്ച് അത് സ്വീകരിക്കുക. അതൊക്കെ ചെയ്യുമ്പോ എന്താണ്? ഭഗവാന്റെ കാരുണ്യം നമ്മുടെ മേലിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമുക്കപ്പോ ഭക്തനാവാന്, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാന്നുള്ളതല്ലേ പറയാം. അപ്പൊ ഫസ്റ്റ് നമ്മള് മനസ്സ് ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞു. ഇനി അത് തന്നെ പറയാനിവിടെ. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി രാധാറാണി എന്ത് പറയുന്നത്? ആ നാവിന്മേൽ നൃത്തമാടുന്നു. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യം അർപ്പിക്കുമ്പോൾ എന്താണ്? ഭക്തന്മാര് അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് ആസ്വദിക്കുകയാണ് ചെയ്യണത്. ഭഗവാൻ അത് ആസ്വദിക്കാണ്. ഭക്തന്മാര് ചെറിയൊരു കാര്യം ചെയ്താൽ പോലും ഭഗവാൻ അത് ഭയങ്കര സന്തോഷാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ അതൊക്കെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയാണ്, അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഫസ്റ്റ് പറഞ്ഞതാണ് എന്നില് മനസ്സുറപ്പിച്ച് നിർത്താനാ പറഞ്ഞത്, അല്ലെ? ഫസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത് ഇവിടെ? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാന്ന് പറയാം. അപ്പൊ മനസ്സുറപ്പിക്കാനാണ് ആദ്യം പറഞ്ഞത്. ഇനി അർജുനനോട് പറയാണ്, ഇനി നിനക്ക് ധനത്തെ ജയിച്ചവനെ പറയാണ്, നിനക്ക് ഇനി മനസ്സുറപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ, നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ നിനക്ക് മനസ്സുറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തണം. അപ്പൊ ഇവിടെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യാന്ന് പറയാം. അപ്പൊ ഭക്തിയോഗത്തിന്റെ 2 വ്യത്യസ്ത പ്രക്രിയകളാണ് പറഞ്ഞത്. ഒന്നാമത്തത് പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എന്താണ്? ദിവ്യപ്രേമത്തോടെ യഥാർത്ഥമായിട്ടുള്ള ആസക്തി വളർത്തിക്കൊണ്ട്
ചെയ്യാവുന്ന കാര്യങ്ങൾ. അതായത് യഥാർത്ഥത്തിൽ നമ്മളുടെ ഉള്ളിലായ ഒരു ആസക്തി ഉണ്ടാവും ഭഗവാനിലേക്കുള്ള. അങ്ങനെ നമ്മള് പിന്നെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റത്തെ പ്രക്രിയ. രണ്ടാമത്തെ പ്രക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉണ്ടാവണമെന്നില്ല. രണ്ടാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അത് ഉണ്ടാവും. പക്ഷെ എന്താണ്, നമ്മളുടെ ഉള്ളിൽ അത് ഉറങ്ങി കിടക്കുന്നുണ്ടാവും നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും. പക്ഷെ അത് പെട്ടെന്ന് വെളിപ്പെട്ട് വരണമെന്നില്ല അത്. അപ്പൊ അങ്ങനെ ഒന്നാമത്തേലൊക്കെ നമുക്ക് ശരിക്കും ആസക്തി ഉണ്ട്, അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പൊ അത് വളർത്തിയിട്ട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളില് ഭഗവാനോടുള്ള ആ ഒരു എന്താ പറയാ, ആ പ്രേമം, ആ ഒരു ആസക്തി നമ്മളുടെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്നുണ്ടാവും. പക്ഷെ അത് നമുക്ക് മനസ്സിലാകണമെന്നില്ല. അപ്പോഴാണ് നമുക്ക് ആരുടെ സഹായം വേണ്ടത്? വിധിപൂർവമായിട്ടുള്ള ഒരു ആചാര്യന്റെ സഹായം വേണ്ട. അത് നമ്മൾ ആചരിക്കണം, അത് അനുഷ്ഠിക്ക് വഴിയിട്ട് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് ആസക്തിയോടെ വളർന്നു വരുന്നത്. അത് ഒറ്റയടിക്ക് നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ഒരാളുടെ സഹായത്തോടെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിങ്ങനെ ഓരോ പ്രൊസീജിയർ പോലെ നമ്മൾ ചെയ്ത് ഒരു ടൈം ടേബിൾ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഡെയിലി അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെ ചെയ്യണം. നമ്മൾ നാമം ജപിക്കുന്നു, നമ്മൾ എന്താ ചെയ്യണം, ഇപ്പൊ ഭഗവാന്റെ ആരാധന ചെയ്യുക, നാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക. അങ്ങനെ കേട്ട് കേട്ട് നമ്മൾ ക്രമേണ നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് ഉയർന്നു വരാം. അങ്ങനെ നമ്മളെ ദിനചര്യ തന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. അങ്ങനെ നമുക്ക് എന്തിലേക്ക് എത്താം, ഈ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും. രണ്ട് തരത്തില്. ഒന്ന്, ചിലവർക്ക് നമുക്കറിയാം ഒറ്റ ദിവസം കൊണ്ട് ഒന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴേക്കും അവര് ഭയങ്കര രീതിയിൽ എത്തിക്കോളൂ. അവർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അവർക്ക് ശരിക്കും അത് ആ യഥാർത്ഥത്തിലായ ഒരു ആസക്തി ഉണ്ട് ഭഗവാന്റെ അടുത്ത്. അവർക്കത് ചെറിയൊരു നമ്മ പറയില്ലേ, എന്താ പറയാ, പെട്ടെന്ന് ആ ഒരു കണ്ണാടി പോലെ അത്രയും തെളിഞ്ഞു നിൽക്കാണ് അവർക്ക് ഒന്നിന്റെ ഒരു ജസ്റ്റ് ഒരു സ്പാർക്ക് മാത്രമേ അവർക്ക് വേണ്ടി വരുന്നുള്ളൂ. പക്ഷെ ചിലവർക്ക് എന്താണ്, അത് ഉള്ളിൽ കിടക്കുന്നുണ്ടാവും, അവർക്ക് അത് പക്ഷെ പെട്ടെന്ന് അത് അവർക്ക് മനസ്സിലാവുണ്ടാവില്ല. അപ്പൊ അതിനാണ് നമ്മൾ ഈ ചിട്ടയായിട്ട് കുറച്ചിങ്ങനെ കാര്യങ്ങൾ ചെയ്ത് അതിലേക്ക് എത്തേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് ഈ പ്രക്രിയ ചെയ്യാൻ പറ്റും ഭക്തിയോഗത്തിന്റെ. ഇപ്പൊ പറഞ്ഞ പോലെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തി. ഇങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് മനസ്സ് ഉറപ്പിച്ചിട്ട് ചെയ്യാൻ നോക്കാം. അതല്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കാം. ഇനി അതും സാധിക്കണില്ലെങ്കിലോ, അപ്പൊ അടുത്തതും പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. എന്താ പറഞ്ഞ, ഇനി ഇതും നിനക്ക് പറ്റുന്നില്ല എന്നെങ്കിൽ നീ എന്ത് ചെയ്യണം, അഭ്യാസേപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇനി ഈ ഭക്തിയോഗത്തിന്റെ ഇത് നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്ന കൊണ്ട് തന്നെ നീ പൂർണ്ണതയിലെത്തും. ഇനി ഇതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇപ്പൊ ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കാൻ, എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എനിക്കായിട്ട് പ്രവർത്തിച്ചാല് നീ എന്ത് ചെയ്യും, നിനക്ക് പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് മനസ്സുറപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു. അത് പറ്റില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് കൊണ്ട് ചെയ്യാൻ പറഞ്ഞു. ഇനി അതും നിനക്ക് സാധിക്കണില്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു, നീ എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കാൻ. അത് നിനക്ക് സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതെങ്ങനെയാണ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ സഹായിക്കാം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മള് നല്ല സന്മനസ് കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ ആധ്യാത്മിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കുക. അങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത് ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അത് ആൽഫ്രഡ് ഫ്രോഡാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു കമ്പനി, ഫോർഡ് കമ്പനിയുടെ ഒരു ഉടമസ്ഥനാണ് അദ്ദേഹം. പ്രഭുപാദരുടെ ശിഷ്യൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ ഈ എന്താ പറയണ, ഫസ്റ്റ് മനസ്സ് ശ്രദ്ധിച്ച് എന്താ പറയാ കേന്ദ്രീകരിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. രണ്ടാമത്തെ നിബന്ധനം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന് അനുസരിച്ച് അദ്ദേഹം എന്താ ചെയ്യണത്, എനിക്കായി പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞാൽ അതാണ് അദ്ദേഹം പ്രാക്ടിക്കലാക്കുക. അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം മായാപ്പൂര് അറിയാലോ, അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലം പണിയാൻ വേണ്ടിയിട്ടുള്ള കൂടുതലും ആ പൈസ ഡൊണേഷൻ ചെയ്ത് ആ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള മൂലധനം കുറെ കൊടുത്തത് ആരാണ്, ഇദ്ദേഹമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ചെയ്തത് എന്താണ്,
അദ്ദേഹം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ അമ്പലം ഉണ്ടാക്കാനായിട്ടുള്ള സഹായങ്ങൾ ആര് ചെയ്തു കൊടുക്കാണ്? അദ്ദേഹം ചെയ്തു കൊടുത്തു. അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് മുഴുവനും അദ്ദേഹമായിരുന്നു. അങ്ങനെ എന്തിലേക്ക് എത്താൻ സാധിക്കും? ഇതിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഏതൊക്കെയാണെന്ന് പ്രഭുപാദ് പറയുന്ന ഭാവാർത്ഥത്തില്, സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അപ്പൊ എങ്ങനെയൊക്കെ ചെയ്യാം? അത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനല്ലേ പറഞ്ഞത്. എങ്ങനെയൊക്കെ ആവാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്, ഭഗവാന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. പിന്നെ ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം, ഓഫീസും ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. പിന്നെ തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. പിന്നെ തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം, കർമ്മഫലങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാനോ ഉപേക്ഷിക്കാനോ സാധിക്കാത്ത പക്ഷമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മളെ കർമ്മത്തിന്റെ, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു ശതമാനം, ഒരു ചെറിയൊരു ശതമാനം, എത്ര ശതമാനം നമ്മൾ നിശ്ചയിച്ചിട്ട് ആ ഒരു നിശ്ചിത ശതമാനം നമുക്ക് എന്തിനു ഉപയോഗിക്കാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് നമുക്ക് ചെലവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നമ്മളെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ, നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, നമ്മൾ അതിന്റെ ഒരു നിശ്ചിത ശതമാനം, ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എന്തിനായിട്ട് ഉപയോഗിക്കാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാം. പിന്നെ കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വന്മനസാലുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ടുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായമാകും. അപ്പൊ കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നമ്മളെ സ്വന്തം ഇഷ്ടത്താല് നമ്മളിങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അതുകൊണ്ട് നമുക്ക് എന്തെത്താൻ സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ടും ഭഗവാന്റെ പ്രേമത്തിന് നമുക്ക് പാത്രീപൂനാവാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഡൊണേഷന്റെ സ്ലൈഡാണ് പണ്ടത്തെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? ഭഗവാന്റെ അപ്പൊ 3 കാര്യം ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. 1, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. 2, ഭഗവാന്റെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മള് ശ്രമിക്കുക. 3-മത്തത്, അതും നിനക്ക് സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുക. അത് എങ്ങനെയൊക്കെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും അതേപോലെ ചെയ്യാം. നമുക്ക് അമ്പലങ്ങൾ പണിയാൻ സഹായിക്കാം, പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം, പിന്നെ സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് സഹായിക്കാം. അപ്പൊ അങ്ങനെ 3 തരത്തിൽ ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ നമുക്ക് പിന്നെ നമ്മള് സാമൂഹ്യപരമായിട്ടുള്ള പറഞ്ഞത് നമ്മള് ജോലി ചെയ്യണം. നമ്മളെ കർമ്മഫലത്തിന്റെ ഒരു നിശ്ചിത സംഖ്യ നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ട് നമുക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് സഹായിക്കാം. അപ്പൊ അങ്ങനെ 3 തരത്തിൽ ഇപ്പൊ ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനിയും പറയാണ്, ഇനി ഇതും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇനി ഇതും പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അഥൈതാതപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതാഃ സർവകർമ്മഫലത്യാഗം തഥാ കുരൂയതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നീ എന്ത് ചെയ്യണം? നീ അടുത്ത സ്റ്റെപ്പ് ഇനി പറഞ്ഞുതരണം ഭഗവാൻ. അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് ചിലപ്പോ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. നമ്മള് ഈ പറഞ്ഞ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളോട് നമ്മൾ ഭയങ്കര കൂടുതൽ സമീപനം ചെയ്യുമ്പോൾ അത് ചിലപ്പോ നമ്മളുടെ വീട്ടിലുള്ളവർക്കോ നമ്മളെ ബന്ധുക്കൾക്കോ ഒന്നും അത് ഇഷ്ടപ്പെട്ടൊന്നും വരുന്നില്ല, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുന്നത്, നമുക്ക് അതിന് നമുക്ക് ചെറിയൊരു കാര്യം നമുക്ക് വരുത്താൻ പറ്റും. നമ്മളത് ദാനമൊക്കെ നടത്തില്ലേ നമ്മള്, നമ്മളുടെ ഈ കർമ്മഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് നമുക്കത് ദാനം ചെയ്യാനായിട്ട് സാധിക്കും അങ്ങനത്തെ സമയങ്ങളിൽ. അപ്പൊ എന്നെ കുറിച്ചുള്ള ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള സമയത്ത് നമ്മള് അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോ ആസ്പത്രികൾ പണിയാനും സാമൂഹിക സ്ഥാപനങ്ങൾക്കൊക്കെ നമ്മൾ ഉദാരമായിട്ട് എന്ത് ചെയ്യാ? ദാനം കൊടുക്കുക. നമ്മള് ദാനങ്ങൾ ചെയ്യുക. നമ്മളെ ആ ഫലങ്ങളെ ത്യജിക്കുക. നമ്മൾ ദാനമായിട്ടത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാന്ന് പറയുന്നത്, നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ആസ്പത്രി പണിയാനായിട്ട് അല്ലെങ്കിൽ സാമൂഹിക സ്ഥാപനങ്ങള്
അതിനൊക്കെ നമുക്ക് ഉദാരമായിട്ട് ദാനം ചെയ്യാനായിട്ട് സാധിക്കും. ഇതും എന്താണ്? ഇതും ഈ പറഞ്ഞ പോലെ ഒരു പരിത്യാഗം തന്നെയാണ്. ഇതും ഒരു തരത്തിൽ നമ്മളുടെ സൽക്കർമ്മം തന്നെയാണ്. നമ്മൾ ഇത് പരിശുദ്ധിക്ക് കാരണമാണ്. ഭഗവാന്റെ പ്രീതി കിട്ടാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിൽ എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മള് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പറഞ്ഞപ്പോ നമ്മള് എല്ലാതും ദാനം ചെയ്യുക. നമ്മളുടെ എല്ലാ കർമ്മഫലങ്ങളെയും ദാനം ചെയ്യുക. അപ്പൊ അത് നമുക്ക് നേരിട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോ ബന്ധുക്കൾക്ക് ഇഷ്ടാവുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ വരുമ്പോ നമ്മളുടെ എന്താ പറയാ വിനിയോഗിക്കുക. എങ്ങനെ ഇരിക്കണത്? നമ്മൾ ആസ്പത്രികൾക്കോ അതല്ലെങ്കിൽ സാമൂഹിക സ്ഥാപനങ്ങൾക്കോ ഉദാരമായിട്ട് നമുക്ക് ദാനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ 4 തരത്തിൽ ഭഗവാൻ പറഞ്ഞു. ഒന്നുകിൽ മനസ്സ് കേന്ദ്രീകരിച്ചിട്ട് ഭഗവാനെ തന്നെ ബുദ്ധി മനസ്സ് കൺട്രോൾ ചെയ്യേണ്ട ബുദ്ധി കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞ? മനസ്സ് ഒന്നാമത്തെ പോയിന്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു അല്ലെ? മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ആ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ശ്രമം നടത്താൻ പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ എന്താണ്? ഇനി അതും സാധിക്കാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ എനിക്കായിട്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞ എങ്ങനെയൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ സഹായിക്കുക. പിന്നെ ഓഫീസുകൾ അമ്പലങ്ങളൊക്കെ പണിയാനായിട്ട് സഹായിക്കുക. പിന്നെ വേറെ എന്താ പറഞ്ഞത്? കർമ്മഫലത്തിന്റെ ഒരു നിശ്ചിത സംഖ്യ നമ്മൾ ഭഗവാന്റെ കൃഷ്ണാവബോധ പ്രചരണത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് സഹായിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഇനി അതും നിനക്ക് സാധിച്ചില്ലെങ്കിൽ എന്ത് പറഞ്ഞു? ലാസ്റ്റ് പറഞ്ഞ് ആ കർമ്മഫലങ്ങളെ ത്യജിക്കാനായിട്ട് അതായത് നമ്മൾ അതായത് ആസ്പത്രികള് അതല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ സ്ഥാപനങ്ങള് അതൊക്കെ ചെയ്യാനായിട്ടുള്ള അതിനു വേണ്ടിയിട്ട് സഹായങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെ 4 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞത്? ഭക്തിയില് മുന്നേറാനായിട്ട്, ഭക്തിയില് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം, നമുക്ക് മുന്നേറാനായിട്ട് ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതിന് 4 തരത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനന് പറഞ്ഞെടുക്കാണ്, ഇത് പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാ, ഇത് പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാ. അപ്പൊ 3-4 ചോയ്സ് ഉണ്ട് അവിടെ. അപ്പൊ നമുക്ക് ഇതിൽ ഏതെങ്കിലും ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭക്തിയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെയും കൂടി പറയണ്ടല്ലോ, പിന്നെ ഒരെണ്ണം കൂടി പറയണ്ടല്ലോ. എന്താ പറയണത്? അടുത്തതിൽ എന്താ പറഞ്ഞത്? ഇനി അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മഫല ത്യാഗാചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടം മാത്രമേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഇതും നിനക്ക് സാധിച്ചില്ലെങ്കിൽ അടുത്തതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം ആർജിക്കാൻ, അറിവ് നേടാൻ ശ്രമിക്കുക എന്ന് പറയാണ് ഭഗവാനോട്. അപ്പൊ നിനക്ക് ഇതും സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? അറിവ് നേടാനായിട്ട് ശ്രമിക്കുക. അതാണ് പറയുന്നത്. നിനക്ക് ഇത് സാധിച്ചില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. അപ്പൊ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാൻ ശ്രമിക്കുക, ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാക്കാൻ ശ്രമിക്കുക. ഇനി അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവാനെ ധ്യാനിക്കുക. അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത് പറഞ്ഞത്? കർമ്മഫലങ്ങളെ ത്യജിക്കുക. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ഒന്നുകിൽ നമ്മൾ ജ്ഞാനം നേടാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? കർമ്മഫലങ്ങളെ ത്യജിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഈ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും മനഃശാന്തി ലഭിക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ത്യാഗത്താലും നിനക്ക് മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞതൊന്നും നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നീ ജ്ഞാനമാർജിക്കാൻ ശ്രമിക്കുക. ഇനി ജ്ഞാനമാർജനത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ത്? ധ്യാനത്തെക്കാളും ശ്രേഷ്ഠമാണെന്ത്? കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പൊ എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുന്നു. നമുക്ക് ത്യാഗം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാം? മനഃശാന്തി കിട്ടും. അപ്പൊ അത് അതിനേക്കാളും ശ്രേഷ്ഠമാണ്. അങ്ങനെ ഭഗവാന്
നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെ ഇതാണ് നമ്മളോട് ഭഗവാൻ അപ്പൊ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക, അതുവഴി നമുക്ക് മനഃശാന്തി ലഭിക്കും. അപ്പൊ കർമ്മഫലങ്ങളാണ് നമുക്കറിയാലോ, നമ്മളെ ഈ ബന്ധനത്തിൽ ആക്കുന്നത് ആരാണ്? ഈ കർമ്മത്തിന്റെ ഫലങ്ങളാണ്. അപ്പൊ അതിനെ ത്യജിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്ത് സംഭവിക്കും? മനഃശാന്തി ലഭിക്കും. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് പറയണം, അപ്പൊ ഒന്നുകിൽ നീ എന്ത് ചെയ്യണം? നീ എന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്? നീ എന്നെ ജ്ഞാനം നേടാൻ ശ്രമിക്കുക, നീ എന്നെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? എന്നെ ധ്യാനിക്കുക. അതല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാ? വേറൊരു കൂടി പറഞ്ഞല്ലോ, അല്ലെങ്കിൽ നീ കർമ്മഫലങ്ങൾ ത്യജിക്കുക. അപ്പൊ കർമ്മഫലങ്ങൾ ത്യജിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് കിട്ടും? മനഃശാന്തി ലഭിക്കും. അപ്പൊ കർമ്മഫലങ്ങളാണ് നമ്മൾ ഈ ബന്ധനത്തിലാക്കി തരുന്നത് അല്ലെ. അപ്പൊ അത് നമ്മള് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇനിയോ അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമീ സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. ഇനിയോ മാത്സര്യം കൂടാതെ ജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഈ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? 14 ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സേവിക്കാനായിട്ട്? നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവണം ഭഗവാനെ സേവിക്കണമെങ്കിൽ? ഒരു ഭക്തന്റെ ഗുണങ്ങളെയാണ് ഭഗവാനോട് വിവരിച്ചു തരുന്നത് നമുക്ക്. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം? ആ ഭക്തൻ എങ്ങനെയായിരിക്കണം? മാത്സര്യം കൂടാതെ, ഒരാളടുത്തും മാത്സര്യം ഉണ്ടാവാൻ പാടില്ല, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിരിക്കണം. എല്ലാ ജീവാത്മാക്കൾക്കും എന്തായിരിക്കണം? സുഹൃത്തായിരിക്കണം അദ്ദേഹം. ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ. ഒന്നിലും നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മളിവിടെ എന്താണ് നമ്മ പറഞ്ഞില്ലേ, ഒരു വാടക വീട്ടിൽ വന്ന് നിൽക്കണ പോലെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഒന്നിന്റെയും അവകാശബോധം ആർക്കില്ല? അവകാശം നമുക്കില്ല ഒന്നിലും. കാരണം ഒന്നും നമ്മളുടെ സ്വന്തമല്ല, എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാന്റെയാണ് എല്ലാതും എന്ന് ചിന്തിച്ചിട്ട് ഒരു വാടക വീട്ടിൽ നമ്മൾ പോയാൽ എങ്ങനെയാണ് ചെയ്യുന്നത്? അതേപോലെ തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ ഒന്നിലും നമ്മൾ എന്ത് പാടില്ല? അവകാശബോധം പാടില്ല. പിന്നെ മിഥ്യ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഒന്നിലും ഞാനാണ് എല്ലാം തികഞ്ഞിരിക്കുന്നത്, എനിക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു അഹങ്കാരം നമുക്ക് പാടില്ല. മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. പിന്നെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, നമുക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും ഇതൊന്നും ശാശ്വതമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമുക്ക് ഒരേ നിലയിൽ നമുക്ക് ഇതിനെ കാണാൻ ശ്രമിക്കണം. സുഖം വന്നാലും നമുക്ക് ആലോചിക്കണം പിന്നീട് ഒരു ദുഃഖം ഉണ്ടാവും. ദുഃഖം വന്നാലും നമ്മൾ വിചാരിക്കണം ഇതൊരു ശാശ്വതമായിട്ടല്ല, അടുത്ത് നമുക്ക് സുഖം വരും. അത് നമ്മൾ ആ സമഭാവനയോടെ അതിനെ കൂടി നമുക്ക് മനസ്സിലാക്കി ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്, മനസ്സും ബുദ്ധിയും എന്ത് ചെയ്യണം? ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭക്തന്മാര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, പ്രിയങ്കരനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെ യസ്മാ നോദിജതേ ലോക ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷാഭയോ ദ്വൈഗേർ മുക്തോ യാസാ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇനി ഭഗവാൻ അടുത്തിൽ എന്ത് പറയാണ്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. അപ്പൊ ആർക്കും നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനാവാത്തത്. ഇപ്പൊ മറ്റുള്ളവരെ എപ്പോഴും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് അല്ലെ. അങ്ങനെ അസ്വസ്ഥത ആവാത്തത് ആരെ കൊണ്ടാണോ അസ്വസ്ഥനാവാത്തത് ആരും
പിന്നെ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാണ്. ഇപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും സമചിത്തനായിരിക്കുന്നവന്, ഒരേ ഭാവത്തോടെ ഒരേ ചിത്തത്തോടെ ഒരേ മനസ്സോടെ ഇരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ പറയാണ് അങ്ങനെയുള്ള ഭക്തന്മാരും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും നമ്മൾ എന്താണ് സമചിത്തതയോടെ നിൽക്കാണ്. നമുക്ക് നമ്മളുടെ മനസ്സിൽ അപ്പോഴും നമുക്ക് എന്ത് വരുന്നില്ല, പ്രകമ്പനം വരുന്നില്ല. നമ്മളത് പെട്ടെന്ന് നമ്മളത് ഹൈപ്പർ ആയിട്ട് നമുക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതിനെ സമചിത്തതയോടെ കാണാൻ ശ്രമിക്കുന്നവർ അവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും എന്നാ പറയണത്. അതിനോട് ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇവിടെ ചിത്രകേതു രാജാവിന്റെ ഒരു കഥയാണ് പറയുന്നത്. ചിത്രകേതു രാജാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ആരാണ് രാജാവ്? ഭഗവാന്റെ ശയ്യായിട്ടുള്ള നമ്മൾ ആദിശേഷന്റെ ഭക്തനാണ് അദ്ദേഹം. എന്ന് വെച്ചാൽ സദാസമയവും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളിലും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിവന്റെ മടിയില് പാർവതി ഇരുന്നു കൊണ്ട് ഋഷിമാർക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. ഋഷിമാരുമായിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ചിത്രകേതു രാജാവിന് ചിരി വന്നു. കാരണം അദ്ദേഹം ചിരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹർഷിമാരാണ്. അപ്പൊ അത്രയും അങ്ങനത്തെ മഹർഷിമാരാണ്, ജ്ഞാനികളാണ്. അവർ എന്താണ് ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ വന്നിട്ടുള്ള ആ ഒരു രീതിയിലുള്ള വ്യക്തികളാണ്. അപ്പൊ അവരുടെ അങ്ങനെ ചിന്തിച്ചിട്ടാണ് രാജാവ് ചിരിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ചിന്ത ഇല്ലാത്ത മഹർഷിമാരാണല്ലോ എന്നുള്ള രീതിയിലാണ് ചിന്തിച്ചത്. കാരണം പാർവതി അങ്ങനെ അവിടെ ശിവന്റെ മടിയിൽ ഇരിക്കുന്നതിന് ഒരു തെറ്റായ രീതിയിൽ, തെറ്റായ ഒരു വീക്ഷണകോണിൽ അവർ ദർശിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് രാജാവ് ചിരിച്ചത്. പക്ഷെ പാർവതി ദേവിക്ക് അത് ഇഷ്ടായില്ല. അപ്പൊ എന്താണ്, പാർവതി ദേവി അദ്ദേഹത്തെ ഒരു അസുരനാവാനായിട്ട് ശപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശിവൻ പറയാണ് നീ എന്തൊരു തെറ്റാ ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും പാർവതി ദേവി എന്ത് ചെയ്തു, ആ രാജാവിനെ ഒരു അസുരനായി തീരാനായിട്ട് ശപിച്ചു. അങ്ങനെ അദ്ദേഹം എന്താണ്, അങ്ങനെ ഒരു അസുരനായിട്ട് അദ്ദേഹം ഒരു വൃതാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനായിട്ട് അയാൾ ജനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ശാപം പെട്ടെന്ന് ഇപ്പൊ പാർവതി ദേവി ശപിക്കുമ്പോ ഇപ്പൊ രാജാവായാലും എന്താ സംഭവിക്കേണ്ടത്, അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഭയവും ഉത്കണ്ഠ, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ സമചിത്തതയോടെ അദ്ദേഹം അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് എന്നപ്പോ ശപിച്ചാലും അതെന്തായി വരും, എനിക്ക് നല്ലതായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന് ശിരസാ വഹിക്കുക ചെയ്തത്. ഒരു തരത്തിലുള്ള ഒരു പ്രകമ്പനം ആരുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നില്ല, ആ ഭക്തന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നില്ല. കാരണം ഭക്തന്മാരെപ്പോഴും അങ്ങനെയായിരിക്കും. ഭക്തന്മാര് എപ്പോഴും അതിലൊന്നിൽ എന്ത് ഉണ്ടാക്കുന്നില്ല, അവര് ആ പറഞ്ഞ സമചിത്തതയോടെ ഇരിക്കുന്നവരാണ്. അവർ ഒരിക്കലും അതിൽ പ്രകമ്പനം കൊള്ളേ, പെട്ടെന്ന് ഒരു ആകാംക്ഷ ഉണ്ടാവേ, അല്ലെങ്കിൽ ദുഃഖം വരുമ്പോഴേക്കും ഭയങ്കര പ്രയാസപ്പെടെ, അങ്ങനെ ആർക്ക് സംഭവിക്കുന്നില്ല, ഭക്തന്മാർക്ക് സംഭവിക്കുന്നില്ല. അതാണ് ഇവിടെ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ കുറെ കഥകൾ ഉണ്ടാവുമല്ലോ ഇതിനായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതിലൊരെണ്ണം ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ ഏറ്റവും ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അനപേക്ഷാ ശുചിർദർശ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഭഗവാൻ ഒന്നും കൂടി പറയാണ് ഇവിടെ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഫലം ഒട്ടും ആഗ്രഹിക്കാതെ, ഉത്കണ്ഠയില്ലാതെ, ഒന്നിലും വിഷമിക്കാതെ, പിന്നെന്താണ് പറഞ്ഞത്, കർമ്മത്തിന്റെ ക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്ത അങ്ങനെ പ്രവർത്തിക്കുന്ന ഭക്തന്മാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. അപ്പൊ ഒന്നിന്റെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി, ആ വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തനായിരിക്കും ഭഗവാൻ ഇവിടെ ഒന്നുകൂടി ക്ലിയർ ആക്കി തരാണ്. പിന്നെ ഭക്തന്മാരുടെ വിശേഷതകളാണ് ഇവിടെ പറഞ്ഞു പോകുന്നതും കൂടെ. പിന്നെന്താ പറഞ്ഞത്, യോനാഹ്യഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമപ്രിയഃ.
സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. ഇനി ഇവിടെ എന്താ പറഞ്ഞ ഭഗവാൻ? സന്തോഷിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ അശുഭങ്ങളും ശുഭങ്ങളും ത്യജിച്ചവനുമായ ഭക്തൻ. ശുഭമായാലും അശുഭമായാലും ആ ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരുപോലെ ആയിരിക്കും. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ ആയിരിക്കും. ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തികളും എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് കുമാരന്റെ കഥയാണല്ലേ. പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയാണ് പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് പല രീതിയിലും വധിക്കാനായിട്ട് അച്ഛൻ ശ്രമിച്ചു. എത്ര തവണ ഉപദ്രവിച്ചു, പല രീതിയിലും പല തവണയും ഉപദ്രവിച്ചു. പക്ഷെ ഒട്ടും തന്റെ എന്താ പറയാ അച്ഛനോട് ഒരു ദേഷ്യം കാണിക്കാതെ, ഒരു വൈരാഗ്യവും കാണിക്കാതെ അദ്ദേഹം ഭഗവാന്റെ സ്മരണയിൽ തന്നെ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനാണ് ശരണം, ഭഗവാനെ മാത്രം ആശ്രയമുള്ളൂ. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അച്ഛൻ എത്ര തവണ ഉപദ്രവിച്ചിട്ടും അച്ഛനോടൊരു വിദ്വേഷം കാണിക്കുന്നില്ല, അച്ഛനോട് യാതൊരു വിധത്തിലുള്ളൊരു ദേഷ്യം കാണിക്കാതെ അദ്ദേഹം ഭഗവാന്റെ സ്മരണയിൽ തന്നെ ഇരിക്കുകയാണ്. ഭഗവാന് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ആര്? പ്രഹ്ലാദ് കുമാരൻ. അപ്പൊ ഇതൊക്കെ ഭക്തന്മാരാണ്. ഭഗവാന്റെ ഏതൊരു സാഹചര്യത്തിലും ഭഗവാനല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാത്തവരാണ് ഭക്തന്മാര്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സമാശത്രൗച മിത്രേച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതാഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനീകേതാ സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഭഗവാൻ എന്താ പറയണത്? ശത്രുക്കളിലും മിത്രങ്ങളെയും സമഭാവനയോടെ. ശത്രുക്കളെയും മിത്രങ്ങളെയും എങ്ങനെയാ കാണുന്നത്? സമഭാവനയോടെ കാണുന്നത്. പിന്നെ മാനം ഉണ്ടായാലും അപമാനം ഉണ്ടായാലും അത് ഒരേപോലെ. ശീതം വന്നാലും ഉഷ്ണം വന്നാലും, സുഖം വന്നാലും ദുഃഖം വന്നാലും, ആദരവ് കാട്ടിയാലും അനാദരവ് കാട്ടിയാലും, യശസ് ആയാലും ദുഷ്കീർത്തി ആയാലും, ഈ പറഞ്ഞ എല്ലാ ദ്വന്ദ്ങ്ങളെയും ഒരേപോലെ കാണുന്നതും, പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിട്ടുള്ള, സത്സംഗത്തിൽ മാത്രം കൂടുക, അസത് സംഘത്തിൽ ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ട് മൗനിയായിരിക്കപ്പോഴും. പിന്നെന്താണ്? ജ്ഞാനത്തിൽ ഉറച്ചവനാണ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും. ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനായിരിക്കും. ഗാർഹികമായിട്ടുള്ള ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറച്ചൊരു വ്യക്തിയായിരിക്കും. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനാരാണ്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ് ഇവിടെ. അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഭക്തന്മാരുടെ ഇങ്ങനത്തെ ഓരോ സാഹചര്യം വന്നാലും ഈ ഭക്തന്മാരെപ്പോഴും എന്താണ് പറയുന്നത്? ഭക്തന്മാർ നമ്മൾ ഈ പറഞ്ഞ പോലെ സമഭാവനയോടെ, ശത്രുക്കളായാലും മിത്രങ്ങളായാലും പിന്നെ മാനാപമാനങ്ങൾ ഉണ്ടായാലും എന്തുണ്ടെങ്കിലും അതിനൊക്കെ എങ്ങനെയാണ്? ഒരേ രീതിയിൽ ഒരേ മനസ്സോടെ കാണുന്നവരാണ് ആര്? ഭക്തന്മാര്. ഒരിക്കലും അവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? മനസ്സിൽ അവർക്ക് വിദ്വേഷം വരുന്നില്ല, മറ്റുള്ളവരോട് ദേഷ്യം സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് പറയുന്നത്. അംബരീഷ് മഹാരാജാവിന്റെ സെയിം ഇതേപോലെ തന്നെ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. എന്താണ്? ഏകാദശി വ്രതം എടുത്തിട്ട് ആ വ്രതം പാരണം വീട്ടേണ്ട സമയത്ത് ദുർവാസ മഹർഷി വരാണ്. ദുർവാസ മഹർഷി വന്നിട്ട് മഹർഷി പറയാണ്, പോയിട്ട് ഞാൻ വൃത്തിയായി കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോകാണ്. പക്ഷെ മഹർഷി വരാൻ ലേറ്റ് ആവാണ്. അപ്പൊ പാരണര ഫലം പോവാതിരിക്കാനായിട്ട്, ഏകാദശിയുടെ ഫലം പോവാണ്ടിരിക്കാനായിട്ട് അദ്ദേഹം എന്താണ്? കുറച്ച് വെള്ളം എടുത്തിട്ട് ആ പാരണ വീടാണ്. അപ്പൊ ഇത് അറിഞ്ഞപ്പോ ആർക്ക് ദേഷ്യം വരാണ്? ദുർവാസ മഹർഷിക്ക് ദേഷ്യം വരാണ്. അങ്ങനെ മഹർഷി അംബരീഷ് മഹാരാജാവിനെ എന്താ പറയണ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ജടയിൽ നിന്ന് ഒരു അസുരനെ വരുത്താണ് ചെയ്യുന്നത്. പക്ഷെ അംബരീഷ് മഹാരാജാവിനെ സംരക്ഷിക്കാൻ ആരാ വരുന്നത്? സുദർശന ചക്രം തന്നെയാണ് എത്തുന്നത്. പിന്നെ ആ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അംബരീഷ് മഹാരാജാവ് ഓടാണ്. ബ്രഹ്മാവിന്റെ അടുത്ത് പോകുന്നു, ശിവന്റെ അടുത്ത് പോകുന്നു, വിഷ്ണുവിന്റെ അടുത്ത് പോകുന്നു. ആരുടെ അടുത്ത് പോയിട്ടും എന്ത് സംഭവിക്കുന്നില്ല? അവർക്ക് ആർക്കും രക്ഷിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരു ഭക്തനെയാണ് എന്ത് ചെയ്യാൻ ശ്രമിച്ചത്? ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ ലാസ്റ്റ് വിഷ്ണു പറയാണ്, ആരാണോ നിങ്ങളുടെ അടുത്ത് ക്ഷമിക്കേണ്ടത്? ആരാണ് ക്ഷമിക്കേണ്ടത്? ആ ഭക്തൻ ക്ഷമിച്ചാൽ മാത്രമേ ഭഗവാൻ ആര് നിൽക്കുള്ളൂ?
സുദർശന ചക്രം നിൽക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ തിരിച്ച് അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് തന്നെ ചെല്ലാണ്. പക്ഷെ അംബരീഷ് മഹാരാജാവിന് യാതൊരുവിധ ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്, അദ്ദേഹത്തിന് ഇതൊരു ദേഷ്യമായിട്ടോ അങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ദുഃഖമായിട്ട് തോന്നെ ഒരു ആദരവ് കാട്ടാത്ത രീതിയിലോ അനാദരവ് കാട്ടാതിരിക്കുന്ന നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു ഭാവം അദ്ദേഹത്തിനില്ല. കാരണം അത്രയും വലിയൊരു ഭക്തന്മാർക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, നമുക്ക് ഒരു ഭാവവ്യത്യാസം ഉണ്ടാകുന്നില്ല. എല്ലാതും സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാതും അവർ സമഭാവനയോടെ കാണുന്നവരാണ്. അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് എത്തിയപ്പോ അപ്പൊ അംബരീഷ് മഹാരാജിന് യാതൊരു വിധ റെസ്പോൺസും ഇല്ലാണ്ട്, അതായത് യാതൊരു തരത്തിലും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിൽക്കണ കണ്ടപ്പോ ഇദ്ദേഹത്തിന് മനസ്സിലാവാണ് ഭക്തന്മാരുടെ ക്വാളിറ്റി എന്താന്നുള്ളത്. ആ ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റി. കാരണം ഇത്രയും വലിയൊരു എന്താ പറയാ സന്യാസിയായിട്ട് മഹർഷിയായിട്ട് കൂടി എനിക്കൊരു ദേഷ്യം വന്നില്ല. ആ ഭഗവാൻ ആ സമയത്ത് എന്താ സംഭവിച്ച, ആ കോപം കൊണ്ടാണ് രാജാവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത്. ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ആർക്ക് സാധിച്ചില്ല, മഹർഷിക്ക് സാധിച്ചില്ല. അപ്പൊ മഹർഷിക്ക് മനസ്സിലാവാണ് ഒരു ഭക്തന്റെ വാല്യൂ എന്താണെന്നുള്ളവിടെ. അപ്പൊ അത്രയും പ്രാധാന്യം ആർക്കുണ്ട്, ഭക്തന്മാർക്കുണ്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ ഇങ്ങനെയുള്ള ഭക്തന്മാര് ഈ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കും, ഇതെല്ലാം ഉപേക്ഷിച്ച ഭക്തന്മാര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കണം, നമ്മള് ക്ഷമയുള്ളവരായിരിക്കണം. ഭക്തന്മാര് ഇപ്പൊ നമ്മള് ഭക്തന്മാരാണ്, ഞാൻ കൃഷ്ണന്റെ ഭക്തയാണ്, വിഷ്ണുവിന്റെ ഭക്തിയാണ് നമ്മൾ പറയണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ക്വാളിറ്റീസ് നമുക്ക് ഉണ്ടോന്ന് നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആരാണ്, നമ്മൾ അതിലെത്തിയിട്ടില്ല. നമ്മൾ അതിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മള് സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ എന്ത് ചിന്തിക്കണം, ഇത് ഭഗവാൻ തരുന്നതാണ്. സുഖം തരുന്നതും ഭഗവാനാണ്. ദുഃഖം തരുമ്പോ നമ്മൾ ചിന്തിക്കണം ഇതിനേക്കാളും വലുതെന്തോ വരേണ്ടതായിരുന്നു, പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് നമുക്കിത് ഇത്രയാക്കി തന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ സുഖം അനുഭവിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കണം, നമുക്ക് ഭഗവാൻ എന്തോ ഒരു നമ്മൾ ചെയ്ത പുണ്യം കൊണ്ട് നമുക്ക് അതൊന്നും അനുഭവിക്കാൻ നമുക്ക് തന്നതാണ്, അല്ലാണ്ട് നമുക്ക് ഇതിനുള്ള യോഗ്യത നമുക്കില്ല. നമ്മൾ അത് ചിന്തിക്കുക. അതേപോലെ തന്നെ നമുക്ക് ചില സങ്കടങ്ങൾ ഉണ്ടാവാം, സന്തോഷങ്ങൾ ഉണ്ടാവും. അപ്പോഴും നമ്മൾ ചിന്തിക്കണം, സന്തോഷം വരുമ്പോൾ ആലോചിക്കണം ഇത് താൽക്കാലികമാണ്, കുറച്ചു കഴിയുമ്പോൾ നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവാം. കാരണം നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് സന്തോഷമായിട്ട് വരാം, ചിലപ്പോൾ അത് സങ്കടമായിട്ട് വരാം എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരാളടുത്ത് വൈരാഗ്യം, ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഒരാളടുത്തും ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല. അത് ആരടുത്ത് മാത്രമേ പാടുള്ളൂ, ഭഗവാന്റെ അടുത്ത് മാത്രമേ പാടുള്ളൂ എന്ന് നമ്മൾ ഭക്തന്മാരെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റീസും നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം, നമുക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ നമുക്കതിൽ ഭയങ്കര പ്രയാസം. ക്ഷമ ഇല്ലാതിരിക്കുക, നമ്മൾ എന്താ പറയാ ആവശ്യമില്ലാത്ത നമ്മൾ വർത്താനങ്ങൾ ഉണ്ടാക്കുക, നമ്മൾ കുറ്റം പറയാ മറ്റുള്ളവരെ, നമ്മൾ മറ്റുള്ളവരെ കുറ്റങ്ങളും തെറ്റുകളും മാത്രം കണ്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ എന്താണ് പറയുക, ഇതൊന്നും ഭക്തന്മാരുടെ ലക്ഷണങ്ങളല്ല. ഭഗവാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും കേട്ടോ, ഇല്ല. അപ്പൊ ഇതൊന്നും ഒരു ഭക്തന്റെ ലക്ഷണങ്ങളല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയാൽ മാത്രമേ നമ്മൾ ആരാകുന്നുള്ളൂ, ഭക്തനാകുന്നുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കും എന്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, ഭഗവാന് പ്രിയപ്പെട്ടവരാവാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മളെ ഇരിക്കുന്ന എന്തൊക്കെയാണ് നമ്മളിൽ മാറ്റേണ്ടത്, അതൊക്കെ നമ്മൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാം. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധധാനാമത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്, ഭക്തിയുടെ സേവനങ്ങൾ. നമുക്കറിയാലോ, ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നശിക്കുന്നതല്ല. നമ്മൾ എത്ര ചെയ്താലും അതിന്റെ ഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്നത് എവിടെ നിൽക്കാണോ അവിടെ നിന്ന് തൊട്ട് നമുക്ക് അതിന്റെ ഗുണങ്ങൾ ഫലങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും, നമ്മൾ പറഞ്ഞു കഴിഞ്ഞതൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരിക്കലും നശിക്കാത്ത ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ അതിന്റെ ലക്ഷ്യം നമുക്ക് എപ്പോഴെന്തായിരിക്കണം, ഭഗവാനായിരിക്കണം നമ്മളെ ലക്ഷ്യം. ഭഗവാനാണ് നമ്മൾ ഏതൊരു ആപത്തിലും സഹായിക്കുന്ന ആ ഭഗവാനെ മാത്രം നമ്മൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാനിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും ഭഗവാനിൽ തന്നെ മുഴുകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് ആരായിട്ട് മാറും, നമ്മൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് മാറും. അപ്പൊ അതിന് നമ്മള് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ എപ്പോഴും ഒരിക്കലും നശിക്കാത്ത ഈ ഭക്തിയുടെ സേവനത്തിന് നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കുക. പിന്നെ നമ്മളുടെ ഏറ്റവും പരമമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനെ ആക്കുക. പിന്നെ ഭഗവാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ആരെ വിശ്വസിക്കുക, ഭഗവാനെ വിശ്വസിക്കുക. നമ്മളുടെ കൂടെ ഭഗവാനല്ലാതെ വേറൊരാളും നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകി നമ്മൾ
കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരാരായിട്ട് മാറും? നമ്മൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് മാറും. അപ്പൊ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്, ഇങ്ങനെ ചെയ്യുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഒരു 5 മിനിറ്റ് 10 ലേറ്റ് ഒരു കുറച്ച് സമയം പോയില്ലെന്ന്. ഹരേ കൃഷ്ണ. വേഗം ഒന്ന് ഓടിച്ച് പറയാം. നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ എന്താ നമ്മൾ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഭക്തിയോഗം. നല്ല അധ്യായല്ലായിരുന്നു ഇന്നത്തെ അധ്യായം? മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഇന്നെന്താ നമുക്ക് മനസ്സിലായത്? ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് എന്താ പഠിച്ചത്? ഭക്തി. ഭഗവാനിൽ ഭക്തി ഉണ്ടായാൽ ഭഗവാനെ എങ്ങനെ സേവിക്കാം, ഭക്തിയിലൂടെ ഭഗവാനെ നമ്മൾ എങ്ങനെയൊക്കെ സേവിക്കണം നമ്മൾ പഠിച്ചു. പിന്നെ ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കുക, പിന്നെ മനസ്സുറപ്പിച്ച് ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു നിൽക്കുക. അത് പറ്റില്ലെങ്കിൽ വേറെ എന്ത് ചെയ്യാൻ പറഞ്ഞു? 3-4 കാര്യം പറഞ്ഞു കൊടുത്തു അല്ലെ ഭഗവാൻ? ഭക്തിയോഗത്തിൽ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് അല്ലെ ഭഗവാനെ പ്രാപിക്കുക. പിന്നെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന വെച്ചാൽ ഡൊണേഷൻ, അങ്ങനെയുള്ള കാര്യം, അമ്പലം പണിയുക, അങ്ങനെയൊക്കെ ചെയ്ത് സഹായിക്കുക. പിന്നെ ധ്യാനം ചെയ്യുക, ദാനം ചെയ്യുക, പൈസ അത് സാമൂഹ്യ സേവനത്തിന് വേണ്ടി സഹായിക്കുക, പിന്നെ അറിവ് നേടാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു ഭഗവാൻ. അപ്പൊ നമുക്കത് അങ്ങനെയൊക്കെ നമുക്ക് ഭക്തി നമുക്ക് കൂടുതൽ മുന്നിലോട്ട് കൊണ്ടുവരാനില്ലേ? ഭക്തി ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നേറാം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. 3-4 കാര്യങ്ങൾ അർജുനനോട് പറഞ്ഞെടുത്തു. ഒന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം? മനസ്സുറപ്പിച്ചിട്ട് ബുദ്ധിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുക. അതല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മത്തിന്റെ ഫലം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്യുക, കൃഷ്ണബോധം പ്രചരിപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ പറഞ്ഞിട്ട് 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. പിന്നെ അതുകൂടാണ്ട് പിന്നെ ഭഗവാൻ ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞെന്താണ്? ഭക്തന്റെ ലക്ഷണങ്ങളെ ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. ഭക്തന് മത്സരം പാടില്ല, സർവ്വജീവജാലങ്ങൾക്കും സുഹൃത്തായിട്ടിരിക്കണം, അഹങ്കാരം പാടില്ല, സുഖദുഃഖം വന്നാലും അതിൽ നിന്നും ശാശ്വതമല്ല, ക്ഷമശാലിയായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം, അസൂയ ഉണ്ടാവാൻ പാടില്ല, മാത്സര്യം വാടക വീട്ടിൽ കഴിയുന്ന സമഭാവന ഉണ്ടായിരിക്കണം. പിന്നെന്തൊക്കെയാ പറഞ്ഞ? പ്രതിഫലം ഇച്ഛിക്കാതെ ഭഗവാന് എന്തെങ്കിലും നമ്മൾ കർമ്മം ചെയ്യാം. പ്രതിഫലം ആഗ്രഹിക്കാതെ നമ്മള് കർമ്മം ചെയ്യണം. സുഖദുഃഖങ്ങള്, ശത്രുക്കളെ മിത്രങ്ങളെ ഒരുപോലെ കാണുന്നവരും അതെ അങ്ങനെ ചെയ്യണം. അപ്പൊ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? അപ്പൊ ഇതില് എന്തൊക്കെ ക്വാളിറ്റീസ് നമുക്ക് ഇല്ല, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മൾ ആരാകുള്ളൂ? ഭക്തനാകുള്ളൂ. അപ്പൊ ഭക്തൻ എന്ന് പറയുന്നതിന് മുന്നേ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ മനസ്സിൽ ഇതൊക്കെ വരണം. ഇതിൽ എന്തെങ്കിലും നമുക്ക് ഇല്ലാത്തുണ്ടെങ്കിൽ നമുക്ക് ഭക്തൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ അതിന് നമുക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ തന്നെയാണ് അല്ലെ? ക്ഷമ ഉണ്ടാവണമെങ്കിൽ മനസ്സ് കൺട്രോൾ ചെയ്യണം. മറ്റുള്ളവരോട് ദേഷ്യം ഇല്ലാതിരിക്കണമെങ്കിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. കൂടുതൽ ഒന്നിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ മനസ്സിനെ കൺട്രോൾ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? ഫസ്റ്റ് തന്നെ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? പരിശുദ്ധി ഉണ്ടാവണം. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ നാമം ജപിക്കുക. കാരണം ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. ഇതൊക്കെ നമുക്ക് ആരാ തരുന്നത്? ഭഗവാൻ തന്നെയാണ് ഇതിനുള്ള ബുദ്ധിയൊക്കെ തരുന്നത് നമുക്ക്. അപ്പൊ അതിന് നമുക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് ക്യാപ്സ്യൂള് നമുക്ക് അതിനുള്ളത് എന്താണ്? നാമജപാണ്. ആ നാമജപത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഇത് മുഴുവനും ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം, നാമജപം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്യുക. കിട്ടുന്ന അവസരങ്ങൾ ഒട്ടും നമ്മൾ പാഴാക്കാതിരിക്കുക. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എന്ത് അവസരം കിട്ടിയാലും നമ്മൾ അത് ഉപയോഗിക്കുക. പിന്നെ നാമം ജപിക്കുക. ഈ 2 കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്കും ഭക്തനെന്ന് നമുക്കും പറയാൻ സാധിക്കും. ഇപ്പൊ അർജുനനൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നമുക്കും ആഗ്രഹമില്ലേ അതേപോലെ പ്രിയപ്പെട്ടവരാവണമെന്ന്, ഭഗവാന് പ്രിയപ്പെട്ടവരാവണമെന്ന്?
അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുടെ സേവനം നമ്മൾ എപ്പോ ആരും നമ്മളോട് ഭഗവാന്റെ എന്തെങ്കിലും സേവനം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നോ എന്ന് പറയരുത്. നമ്മൾ പറ്റാവുന്ന സേവനം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നാമം ജപിക്കുക, നാമം ജപിച്ച് പരിശുദ്ധരാവാൻ ശ്രമിക്കുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മളും ഭക്തന്മാരാവാം, നമുക്കും ഭക്തനാവും. ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക ഭക്തനാവാൻ വേണ്ടിയിട്ട്. ആ പ്രാക്ടീസ് ചെയ്യണം, നമ്മൾ പ്രാക്ടിക്കൽ ആക്കാൻ ശ്രമിക്കണം. പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ചെയ്ത് പോയാല് നമ്മൾ വെറുതെ പഠിച്ചുകൊണ്ടായില്ലല്ലോ. നമ്മൾ പരീക്ഷ എഴുതി നോക്കണം, നമുക്ക് പാസ്സാവണുണ്ടോ, നമ്മൾ തോൽക്കുന്നുണ്ടോ, നമ്മളെ പൊസിഷൻ ഏതാണെന്ന് നമുക്ക് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അറിയാൻ സാധിക്കുന്നുള്ളൂ. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവാം. അല്ലെങ്കിൽ നമുക്ക് അറിയില്ല, നമുക്കിപ്പോ ദേഷ്യം തോന്നുന്നുണ്ടോ, നമുക്ക് ഉണ്ടോന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ ക്ഷമ വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പൊ അത് നമ്മളെല്ലാവരും ചെയ്യാം. നമ്മളെല്ലാവരും ഭക്തനാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ ഭക്തനാവാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഭഗവാൻ വേഗം തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വേഗം നമ്മളായ ഒരു ലക്ഷ്യം പരമപദ പ്രാപ്തിയാണ്, ഭഗവാനിലേക്ക് എത്താനായിട്ട്. അതിന് ഭഗവാൻ അവസരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടോ? ഹരേ കൃഷ്ണ.